ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് മൈ ചാനൽ സ്വാതി കൃഷ്ണ ക്രിയേഷൻസ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒലേ ഡേ നൈറ്റ് ക്രീമിന്റെ ഒരു ഫെയർ ആയിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ 3 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ക്രീമാണ്. അതുകൊണ്ട് തന്നെ 3 വർഷത്തെ ഫെയർ ആയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഓലയുടെ ഡേ നൈറ്റ് ക്രീം എന്ന് പറയണത്. ഇതാണ് നമ്മുടെ ഡേ ക്രീം, ഇതാണ് നൈറ്റ് ക്രീം കേട്ടോ. രണ്ടും വൈറ്റ് കളറിലാണ് പാക്കേജിംഗ് ഒക്കെ വരുന്നത്. നല്ല ടൈറ്റ് ആയിട്ടുള്ള പാക്കേജിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ലീക്കേജ് ഉണ്ടാവും, അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ട്രാവൽ ചെയ്യാനും നല്ല സുഖമാണ്. ചെറിയൊരു പാക്കേജിങ് ആയ കാരണം തന്നെ നമ്മുടെ ബാഗിലൊക്കെ നമുക്ക് വെച്ച് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലായാലും ഗൾഫ് കൺട്രീസിലായാലും ഓൺലൈനിലായാലും ഒക്കെ നമുക്കത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് എന്ന് പറയുന്നത് 399 രൂപയാണ് കേട്ടോ. നാട്ടിലത്തെ പ്രൈസ് വരുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും നല്ലൊരു ക്രീമാണ് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഓലയുടെ ഡേ ക്രീം എന്ന് പറയുന്നത്. SPF 15 ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഒരു സൺസ്ക്രീൻ ഒന്നും വേറെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ് കേട്ടോ. ഞാൻ വല്ലയിടത്തും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന ക്രീം ഇതാണ് കേട്ടോ. ഈ ക്രീം മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. വേറെ പ്രത്യേകിച്ച് സൺസ്ക്രീനോ അതല്ലെങ്കിൽ ഫൗണ്ടേഷനോ പൗഡറോ വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് ഞാൻ ഈ ക്രീം അപ്ലൈ ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഫൗണ്ടേഷനൊക്കെ ഉപയോഗിക്കാറ് കേട്ടോ. പിന്നെ വേറെ സൺസ്ക്രീനൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അതിൽ SPF 15 ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് ടാനൊന്നും അങ്ങനെ മുഖത്ത് വരാറുമില്ല കേട്ടോ. പിന്നെ ഈ ക്രീം പരട്ടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൗണ്ടേഷനോ പൗഡറോ വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിന്റെ ക്രീമിന്റെ തിക്നെസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇത് പെട്ടെന്ന് തന്നെ നമ്മള് ബ്ലെൻഡ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല കവറേജിങ്ങും നൽകുന്നുണ്ട് കേട്ടോ. ചെറിയ നമുക്കൊരു ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കവർ ആവും. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു മോയ്സ്ചറൈസർ തരും. അതുപോലെ തന്നെ നല്ല ഫെയർനെസ്സും തരും കേട്ടോ മുഖത്ത്. ഈ ക്രീം പരത്തിയാൽ തന്നെ നിങ്ങൾക്ക് നല്ല ഫെയർനെസ് വരും. പിന്നെ മൂക്കിന് മുകളിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ ക്രീം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ തന്നെ നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണും കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഓലയുടെ നൈറ്റ് ക്രീം എന്ന് പറയുന്നത്. ഇത് നൈറ്റ് നമ്മൾ ഫേസ് ഒക്കെ നന്നായി ഫേസ് വാഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് ഈ ക്രീം അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങാം കേട്ടോ. അല്ലെങ്കിൽ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഈ ക്രീം നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ മേക്കപ്പ് എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് പുറത്ത് പോകാം കേട്ടോ. നല്ലൊരു ക്രീമാണ്. അതിന്റെ കൺസിസ്റ്റൻസി വരുന്നത് നല്ല തിക്ക് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫേസ് നല്ല ഫെയർ ആയിട്ടും അതുപോലെ വല്ല പിമ്പിൾസ് എങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറാനായാലും ബ്ലാക്ക് ഹെഡ്സ് മാറാനായാലും ഒക്കെ നന്നായി സഹായിക്കുന്ന ഒരു ക്രീമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ 2 ക്രീമും ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പറ്റും പെട്ടെന്ന് ഉണ്ടാകുന്ന ആ ചേഞ്ച് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ താങ്ക്സ് ഫോർ വാച്ചിങ്.